വൈദ്യരെ കഫക്കെട്ട് ഇപ്പോൾ സാധാരണ എല്ലാ ആളുകളിലും കാണുന്ന ഒരു അസുഖമാണ്. അതിനുള്ള ചികിത്സ അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞുതരാം. അതിൻ്റെ പ്രത്യേകതയുണ്ട്. ഈ കാണുന്ന ധാന്യം ഇത് നമ്മൾ സാധാരണ കഴിക്കുന്ന ധാന്യങ്ങളാണ് ഇതിനകത്തുള്ളത് മൊത്തം എല്ലാം. ഇവന് കഫക്കെട്ട് എത്ര കാലം പഴക്കമുള്ളതാണെങ്കിലും ഒരൊറ്റ മാസത്തിനകത്താണ് ശരീരം മൊത്തം കഫം വലിച്ചു കളയുന്ന കപ്പാസിറ്റി ഇതിനുണ്ട്. കൊള്ളാവോ? ഇത് സാധാരണ നമ്മൾ വീടുകളിൽ ഉപയോഗിക്കുന്ന സാധനം തന്നെ അതിനകത്ത് ചേർന്നുള്ളൂ. വേറെ ഒരു പ്രശ്നമായിട്ട് ഒന്നുമില്ല. പക്ഷേ ഈ ഇതുകൊണ്ട് ഉള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ കഫക്കെട്ട് പൂർണ്ണമായിട്ടും മാറിപ്പോകും. ഏതാണ്ട് ഒരു കിലോ സാധനം കഴിക്കുമ്പോഴേക്കും അയാളെ കഫക്കെട്ട് മാറി പോവുക. അപ്പോൾ അത്രയും, അതായത് ഇത് എല്ലാ ദിവസവും നമ്മുടെ വീടുകളിൽ എല്ലാ ദിവസവും കഴിക്കുന്ന സാധനങ്ങൾ തന്നെയാണ്, വേറെ പുറത്തുനിന്നൊന്നും കൊണ്ടുവരുന്നതല്ല. ഇതുകൊണ്ട് ഒരുപാട് ഗുണം മനുഷ്യ ശരീരത്തിനുണ്ട്. കഫത്തെ കംപ്ലീറ്റ് പറിച്ച് കളയാനുള്ള കഴിവ് ഇതിനകത്തുണ്ട്. പിന്നെ ഇതിനകത്ത് ചേർക്കുന്ന കുരുമുളകൊക്കെ നമ്മുടെ കുരുമുളകേ ചേർക്കത്തുള്ളൂ. അല്ലാണ്ട് ഏലത്തോടിൽ അങ്ങനെ കുരുമുളകൊന്നും എനിക്ക് വേണ്ട, ആ ഏലക്കായും എനിക്ക് വേണ്ട. ഗ്രാമ്പ് എടുക്കണമെന്ന് നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ എല്ലാം വിഷാംശം ചേരാത്ത വിഷം ഉണ്ടായി കഴിഞ്ഞാൽ പറ്റത്തില്ല. വിഷം ഉണ്ടായി കഴിഞ്ഞാൽ അത് പിന്നെ നമ്മൾ വലിയ കുഴപ്പത്തിൽ ചാടും. അപ്പോൾ അതുകൊണ്ട് വിഷമില്ലാന്ന് 100% ഉറപ്പ് വരുന്ന സാധനം നമ്മൾ മേടിക്കുള്ളൂ. ഇപ്പം നിങ്ങളുടെ സാധനത്തിൽ വേദന എനിക്ക് പ്രശ്നമില്ല. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, 1 കിലോ ചെത്തിപ്പൂവിന് 1000 രൂപ നോക്കാം 1 കിലോയ്ക്ക്. ഇനി നിങ്ങൾ ഇച്ചിരി കാശ് കൂട്ടി വെച്ചാൽ അതും തരും. കാരണം മരുന്നിന് പോകാതിരിക്കണം. എന്തിനാണ്? ആ മരുന്ന് ചേർക്കാനായിട്ട് അതേ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഏത് സാധനം മേടിക്കുന്ന സാധനം എനിക്ക് ഉറപ്പാണ്. ഇപ്പം ഞാൻ പോരും വഴിക്ക് തേൻ മേടിക്കാനായിട്ട് മാട്ടുകട്ടയ്ക്ക് വേണ്ട കാര്യമില്ല. അപ്പോഴത്തേക്ക് തേങ്ങ കറി ഉണ്ടായിരുന്നല്ലോ. അതെന്താ പോകുന്നത്? കാരണം ഇത് ആളുകളെ കണ്ണിലൊക്കെ ഒഴിക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ കണ്ണിന് മിസ്റ്റേക്ക് ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വിശ്വാസമുള്ള സാധനം മേടിക്കാൻ പറ്റുള്ളൂ.